ഒറിഗ ഹീലിംഗ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്തുകൊണ്ടാണ് സ്നോറിങ് വരുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഇനി അത് വരാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യാം, അതിന് ഉപയോഗപ്രദമാകുന്ന ചില പ്രഷർ പോയിന്റുകൾ, ചില കളേഴ്സ്, കിടക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന ചില എക്സസൈസുകൾ, ഇതെല്ലാമാണ് ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നത്. ആദ്യം തന്നെ പറയുന്നത് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യുന്ന ഒരു 5 എക്സസൈസിനെ കുറിച്ചാണ്. ഡെയിലി അത് ചെയ്യാം. ആദ്യത്തെ എക്സസൈസാണ് ഡീപ്പ് ബ്രീത്തിങ്. മൂക്കിലൂടെ സ്ലോ ആയിട്ട് ശ്വാസം അകത്തേക്ക് വലിക്കുക. നമ്മൾ അകത്തേക്ക് ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ വയറ് വീർക്കണം. ഒരു 4 സെക്കൻഡ് കൊണ്ട് വേണം അങ്ങനെ ചെയ്യാൻ. എന്നിട്ട് വായിലൂടെ സ്ലോ ആയിട്ട് പുറത്തേക്ക് വിടണം. നമ്മൾ അങ്ങനെ പുറത്തേക്ക് വിടുന്ന സമയത്ത് വയറ് ഒട്ടിയിരിക്കണം. 6 സെക്കൻഡ് കൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇത് റെഗുലറായിട്ട് ചെയ്താൽ ബ്രീത്തിങ് പാറ്റേൺ ഇംപ്രൂവ് ആയി നമ്മുടെ സ്നോറിങ് ഗ്രാജ്വലി കുറയും. അടുത്തത് ടങ് എക്സസൈസ് ആണ്. കിടക്കുന്നതിന് മുമ്പായിട്ട് വായ തുറന്ന് നമ്മുടെ നാക്ക് മാക്സിമം പുറത്തേക്ക് നീട്ടുക. ഒരു 10 സെക്കൻഡ് അത് ഹോൾഡ് ചെയ്യണം. ഇത് 5 മുതൽ 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഡെയിലി ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ത്രോട്ട് മസിൽസ് സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്തിട്ട് സ്നോറിങ് കൺട്രോൾ ചെയ്യും. അടുത്തത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക. അതിൽ 1 സ്പൂൺ തേൻ ഒഴിച്ച്, ചൂട് നമുക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ മതി. ആ തേൻ മിക്സ് ചെയ്ത വാട്ടർ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ കപ്പ് കുടിക്കുക. ഇത് റെഗുലറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ത്രോട്ടിൻ്റെ റിലാക്സേഷൻ ഇംപ്രൂവ് ചെയ്തിട്ട് നമുക്ക് സ്നോറിങ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്തത് വവൽ സൗണ്ട് എക്സസൈസ് എന്ന് പറയും. എല്ലാവർക്കും അറിയാലോ വവൽസ് എന്താണ്. AEIOU എന്ന ലെറ്റേഴ്സ്. ഈ ലെറ്റേഴ്സ് വളരെ സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മൾ സൗണ്ട് എടുത്ത് പറയുക. വാ തുറന്ന് വേണം ഇത് പറയാൻ. അത് ഓരോ ലെറ്റേഴ്സ് പറയുമ്പോഴും അത്രയും പവർ കൊടുത്ത് വേണം പറയാൻ. സ്ട്രെച്ച് ചെയ്ത് വേണം പറയാൻ. ഇത് 10 മുതൽ ഒരു 15 പ്രാവശ്യം വരെ റിപ്പീറ്റ് ചെയ്യുക. വാ തുറന്ന് വെച്ച് പറയാം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്താലും നമ്മുടെ ത്രോട്ടിൻ്റെ മസിൽസ് ടോൺ ഇംപ്രൂവ് ചെയ്തിട്ട് സ്നോറിങ് ഗ്രാജ്വലി കുറയും. അടുത്തത് നമ്മൾ കിടക്കുന്ന രീതിയാണ്. സൈഡിൽ തന്നെ ചരിഞ്ഞ് കിടക്കാൻ ശ്രമിക്കുക. സൈഡിൽ കിടക്കുമ്പോൾ പില്ലോ സപ്പോർട്ടിനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ നമ്മുടെ ഹെഡ് സ്ലൈറ്റ്ലി എലിവേറ്റ് ചെയ്തിട്ട് കിടക്കുക. ബാക്കിൽ കിടക്കുന്നത് പൂർണ്ണമായി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി കറക്റ്റ് സ്ലീപ്പിംഗ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് സ്നോറിങ് കൺട്രോൾ ചെയ്യാൻ വളരെ സഹായകമായിരിക്കും. ഇനി നമുക്ക് പ്രഷർ പോയിന്റുകളെ കുറിച്ച് പറയാം. അതായത് നമ്മുടെ കൈയിൻ്റെ ഈ ഭാഗം നമ്മുടെ മൂക്കിൽ വെച്ച് നടുവിരലിൽ എവിടെ എത്തുന്നു അവിടെ കിട്ടുന്ന പോയിന്റ്. ആ പോയിന്റിൽ ക്ലോക്ക് വേസ്, ആൻറ്റി ക്ലോക്ക് വേസ്, ക്ലോക്ക് വേസ്, ആൻറ്റി ക്ലോക്ക് വേസ്, അങ്ങനെ ഒരു 10 പ്രാവശ്യമെങ്കിലും മിനിമം പ്രഷർ കൊടുക്കുക. അതാണ് ഒരു പോയിന്റ്. ഇനി അടുത്ത പോയിന്റ്, ഈ 2 കുഴി ഈ ഭാഗത്ത് ക്ലോക്ക് വേസ്, ആൻറ്റി ക്ലോക്ക് വേസ്, ക്ലോക്ക് വേസ്, ആൻറ്റി ക്ലോക്ക് വേസ്, അങ്ങനെ 10 ടൈംസ് ആണ്. മിനിമം 10 ടൈംസ് ആണ്. മാക്സിമം എത്ര വേണമെങ്കിലും ചെയ്യാം. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗം, തമ്പിൻ്റെ ഈ പോർഷൻ, അതേപോലെ ഈ കൈയുടെ ഈ പോർഷൻ, അത് ഈ പറഞ്ഞ കുഴി തൊട്ട് കണ്ണിൻ്റെ പോളവ് എത്തുന്നത് വരെ അപ്പ് ആൻഡ് ഡൗൺ, അപ്പ് ആൻഡ് ഡൗൺ, അപ്പ് ആൻഡ് ഡൗൺ, അങ്ങനെ പ്രഷർ ചെയ്യാം. ഇതിപ്പോൾ 3 പോയിന്റായി. ഇനി അടുത്തത് 4ാമത്തെ പോയിന്റ്. അതായത് കൈയുടെ ഈ ഭാഗവും തമ്മിൽ ഉരസുക. ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ, അപ്പ് ആൻഡ് ഡൗൺ, അപ്പ് ആൻഡ് ഡൗൺ, അങ്ങനെ മിനിമം 10, മാക്സിമം എത്ര വേണമെങ്കിലും ചെയ്യാം. 100 ടൈംസ് ചെയ്യാവുന്നവരെ അത്രയും ടൈംസ് ചെയ്യാം. അപ്പോൾ മാക്സിമം എത്രയും ചെയ്യാമോ അത്രയും ചെയ്യാം. ഓക്കെ, ഈ പ്രഷർ പോയിന്റുകൾ കൊടുത്തു കഴിയുമ്പോൾ ഈ സ്നോസിന് കൺട്രോളിങ് കിട്ടും. അടുത്തത് കളർ തെറാപ്പിയാണ്. വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മുടെ സാധാരണ സ്കെച്ച് പെൻസ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. റൈറ്റ് ഹാൻഡ് എടുക്കുക. റൈറ്റ് ഹാൻഡിലെ ഈ ഭാഗത്ത് ഒരു ബ്ലാക്ക് ഡോട്ട് കൊടുക്കുക റൈറ്റ് ഹാൻഡിൽ. അതൊരു പോയിന്റാണ്. വേറെ ഒന്നും ചെയ്യണ്ട. പക്ഷേ 2 മണിക്കൂർ ഈ കളർ നമ്മുടെ കയ്യിൽ മിനിമം ഉണ്ടാവണം. അത്രയും മാത്രമേ അതിലുള്ളൂ. ഇനി അടുത്തത് 2-4 കളേഴ്സ് അപ്ലൈ ചെയ്യണം.
ഇനി അടുത്തതെന്ന് പറയുന്നത് റൈറ്റ് ഹാൻഡിലെയും ലെഫ്റ്റ് ഹാൻഡിലെയും ചെറിയ വിരലിൽ ദാ ഇതുപോലെ, അതായത് ഒരു ഫസ്റ്റ് ലൈനിൽ ഒരു ബ്ലൂ കൊണ്ട് വരയും ഒരു ട്രയാങ്കിൾ കണ്ടോ, രണ്ടു വിരലിലും ഇതുപോലെ ട്രയാങ്കിൾ പ്ലസ് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ലേ, വരയും ഒരു ട്രയാങ്കിളും ബ്ലൂ കളറായിരിക്കണം. റൈറ്റ് ഹാൻഡിലും ഉണ്ടാവണം, ലെഫ്റ്റ് ഹാൻഡിലും ഉണ്ടാവണം. ഇനി റൈറ്റ് ഹാൻഡിൽ വരുന്നത് അടുത്തത് മോതിര വിരലിൽ ഓറഞ്ച് കളർ, അതേപോലെ തന്നെ ഇതാ ഓറഞ്ച് കളർ, ഒരു ലൈനും ഒരു ട്രയാങ്കിളും. അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡിൽ വരുന്നതാണ് ചൂണ്ട് വിരലിൽ യെല്ലോ. 3 കളേഴ്സാണ് റൈറ്റ് ഹാൻഡിൽ വരുന്നത്, ബ്ലൂ, ഓറഞ്ച്, യെല്ലോ. റൈറ്റ് ഹാൻഡിൽ 3 എണ്ണം ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിൽ വരുന്ന 2 എണ്ണേ വരുള്ളൂ. ഒന്ന് ബ്ലൂവും ഒന്ന് മജന്തയാണ്. മജന്ത വരുന്നത് നടുവിരലിലാണ്, സെയിം പൊസിഷനിൽ ഒരു വരയും ഒരു ട്രയാങ്കിളും മാത്രമായിരിക്കും വരിക. ഈ കളേഴ്സ് അതായത് ടോട്ടൽ ഇപ്പോൾ കൈപ്പത്തിക്കുള്ളിൽ ഇടുന്നത് 5 എണ്ണവും പുറത്തിടുന്ന 1 എണ്ണവും, അങ്ങനെ 6 പോയിന്റുകളാണ് ഉണ്ടാവുക കളേഴ്സിൽ, കളർ തെറാപ്പിയിൽ. അത് അപ്ലൈ ചെയ്ത് ഒരു 2 മണിക്കൂർ ഈ കളർ ഇരുന്നാൽ മതി. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം, അത് റിമൂവ് ചെയ്യാവുന്നതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ ആവും. സ്റ്റോറിങ് വന്നാൽ എങ്ങനെ നമുക്കൊരുവിധം കൺട്രോൾ ചെയ്യാം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത സബ്ജക്റ്റുമായി അടുത്ത വീഡിയോയിൽ. ഓക്കെ, താങ്ക് യു സോ മച്ച്.